മോനോ, ഒരു മിനിറ്റ് ഒന്ന് വരൂ. ഇത് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ വലിയ സ്ക്രീനില്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. മാതാജി സ്ക്രീൻ കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി കാണുന്നുണ്ട്. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. गुरु महाराज की जय. हरे कृष्णा. श्री गीता माता जी. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. സൗണ്ട് ശരിയാവുണ്ടോ? വരുന്നുണ്ടല്ലോ, ശബ്ദം കേൾക്കുന്നുണ്ട് മാതാജി. മാതാജി പറയുന്ന കേൾക്കുന്നുണ്ട്, ക്ലിയർ ആവുന്നുണ്ട്. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് 9-ാം അധ്യായമാണ് ഇന്ന് നോക്കുന്നത്. ഇപ്പൊ ബ്രഹ്മത്തിനെ കുറിച്ചുള്ള അറിവ് അല്ലേ, 1-2 തവണ പറഞ്ഞാൽ നമ്മൾക്ക് മനസ്സിൽ ഉറക്കില്ല. അതിനുവേണ്ടി വീണ്ടും പറയാണ്. വിജ്ഞാനങ്ങള് തന്നെ ഒന്നുകൂടി വിവരിക്കുകയാണ്. ഹരേ കൃഷ്ണ. അപ്പോ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടുള്ള ആ ബ്രഹ്മ പ്രാപ്തിക്ക് ഉപകരിക്കുന്നത് ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ പരിപൂർണ ജ്ഞാനമാണ്. ഇതിനെ തന്നെയാണ് ഈ വിദ്യകളുടെ രാജാവ് എന്ന് പറയുന്നത്. അർഹതയുള്ളവർക്ക് മാത്രം ഉപദേശിക്കുക എന്നുള്ളതാണ് ഈ ഗുഹ്യയോഗം എന്ന് പറഞ്ഞാൽ. അത്രയും ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങള്. അതിന് യോഗ്യതയുള്ളവർക്ക് മാത്രമാണ് ഇത് പറഞ്ഞു കൊടുക്കാവൂ എന്നാണ്. അല്ലാതെ ആരോടും പറയരുത് എന്നല്ല. ഇപ്പൊ രാജഗുഹ്യം എന്ന് പറഞ്ഞ അല്ലേ, രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നുള്ള ധന്യമായിട്ടുള്ള ഒരു അധ്യായമാണിത്. രാജഗുഹ്യം എന്ന് പറഞ്ഞാല് ഭഗവത്ഗീതയിലെ മഹനീയമായിട്ടുള്ള ഒരു അധ്യായം. 3 നിലവാരത്തിലുള്ള രഹസ്യങ്ങളുണ്ട് ഭഗവത്ഗീതയിൽ എന്ന് നമ്മൾ കണ്ടു. രഹസ്യം, രഹസ്യതരം, രഹസ്യതമം. ഭഗവാന്റെ യോഗശക്തിയെക്കുറിച്ചും ഭഗവാനെ ആരാധിക്കുന്നത് എങ്ങനെയെന്നുമൊക്കെയാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവത് പ്രാപ്തിക്കായിട്ട് എളുപ്പത്തിലുള്ള 4 കാര്യങ്ങള്
അവസാനത്തില് പറഞ്ഞു തരുന്നുണ്ട്. ഏറ്റവും എളുപ്പമാണത്. ഒന്നാമത്തെ ശ്ലോകം ഭഗവാനാണ് പറയുന്നത്. വായിച്ചോളൂ ഒന്നാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ ഉവാച ഇദം തു തേ ഗുഹ്യതമം പ്രവക്ഷ്യാമിന്യസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാത്വാ മോക്ഷ്യസേ അശുഭാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാവും. ഇനിയും നിനക്ക് ഞാൻ അറിവ് പകർന്നു തരാമല്ലേ. അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ നിനക്ക് ഞാൻ ഗ്രഹിപ്പിച്ചു തരാം. ഇതറിഞ്ഞാലോ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നൊക്കെ നീ മുക്തനാവുകയും ചെയ്യും. അങ്ങനെയുള്ള ആ രഹസ്യതമമായിട്ടുള്ള അറിവ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. കർമ്മവാസനയിൽ നിന്ന് മോചിപ്പിക്കുന്ന അറിവാണത്. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. മറ്റെന്തൊക്കെ പഠിച്ചാലും നമുക്ക് യാതനകൾക്ക് ഒരു കുറവും വരുന്നില്ല. ദുഃഖം മാത്രാ പിന്നെ ഉണ്ടാവണത്. ഭൗതികമായിട്ടുള്ള അറിവ് കൊണ്ട് ഉപജീവന മാർഗമൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ സന്തോഷത്തിന് അത് മാത്രം പോരാ. ഏതറിഞ്ഞാലാണോ ഒരു ദുഃഖവും ഉണ്ടാകാതിരിക്കുക, അതിനെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്നാണ്. ദുഃഖത്തെ അകറ്റാനാവാത്ത അറിവ് കൊണ്ട് എന്താ കാര്യം, അല്ലേ? അപ്പോ എല്ലാ ക്ലേശങ്ങളും ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ നിനക്ക് ജീവിക്കാം എന്നുള്ള ആ അറിവാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ ഭക്തന്മാര് സദാ ഭഗവത് സേവനത്തിൽ വ്യാപൃതരായിട്ടാണ് ഇരിക്കുക. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഏത് ഒരാളുടെയും മനോഭാവവും ആത്മാർത്ഥതയും ഒക്കെ ഭഗവാൻ അറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഭഗവത് ശാസ്ത്രങ്ങൾ ശരിയായിട്ട് ഗ്രഹിക്കാനുള്ള ബുദ്ധിയും ആ ബുദ്ധിശക്തി നൽകുന്നതും ഭഗവാൻ തന്നെയായിരിക്കും. ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകും. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭഗവാനെ കുറിച്ചുള്ള ആ അതീവ രഹസ്യമായിട്ടുള്ള എന്ന് വെച്ചാൽ പരിപൂർണമായിട്ടുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞ ഒരാള് ഗുണാതീതനാണ്, ഇന്ദ്രിയാതീതനാണ്, അല്ലെ, മായാതീതനാണ്. ഇപ്പൊ ഇവിടെയാണ് ഭൗതികതയിൽ ജീവിക്കുന്നുവെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങളൊന്നും ബാധിക്കുന്നില്ല എന്നാണ്. ഈ ഒന്നാം ശ്ലോകത്തിന് ഒരു സവിശേഷതയുണ്ട്. ഇതം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുത സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ അറിവും നേടിക്കഴിഞ്ഞ ഒരു ഭക്തൻ ഭഗവത് സേവന നിരതനാവുന്നു. അതാണ് അയാൾക്കുള്ള പൂർണ്ണമായ അറിവ്. ജ്ഞാനവും വിജ്ഞാനവും നേടിക്കഴിഞ്ഞു അങ്ങനെയുള്ള ഒരാള്. അപ്പൊ നമ്മൾ ആത്മാവാണ് എന്ന് അറിയുന്നതാണ് ഗുഹ്യമായിട്ടുള്ള അറിവ്. നമ്മൾ ഭഗവത് അംശമാണ് എന്നറിയുന്നതാണ് ഗുഹ്യതരമായ അറിവ് എന്നാണ്. എങ്ങനെ ഭഗവാനോട് ചേരാം, അതാണ് ഗുഹ്യതമമായിട്ടുള്ള അറിവ്. ആത്മീയ കാര്യങ്ങളെ വിമർശിക്കുന്ന കൂട്ടരുണ്ട്. അവരെയാണ് അസൂയാലുക്കൾ എന്ന് പറയാം. വിമർശനത്തോട് നടന്നിട്ട് അറിവിന്റെ കവാടത്തിനെയൊക്കെ മനഃപൂർവ്വം അടച്ചു കളയുക എന്നല്ലാതെ അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവണില്ല. ജീവിതത്തിന് ഒരു പൂർണ്ണതയില്ലെന്ന് വരുന്ന വേളയില് നമ്മൾ ഒരു ഗുരുവില് ശരണാഗതി ചെയ്യുക, ജ്ഞാനം സമ്പാദിക്കുക. എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ള ഈ രാജ്യവിദ്യ, അതാണ് കിങ് ഓഫ് നോളജ്. അതാണ് ഇവിടെ ഈ കേൾക്കാൻ നമുക്ക് ആഗ്രഹം ജനിപ്പിക്കാനായിട്ട് ഈ വിദ്യയുടെ മാഹാത്മ്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തരാണ് രണ്ടാമത്തെ ശ്ലോകം. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്.
ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഭഗവത് സേവന പദ്ധതി സുസുഖമാണ് എന്നാ പറയണത്. അപ്പോ എങ്കിലും ഇതൊന്നും അറിയണം അല്ലേ? ഇത്രയും എളുപ്പമായിട്ടുള്ള കാര്യം. അപ്പൊ ഇതാണ് ഒരു മനഃശാസ്ത്രപരമായ സമീപനം. സുഖം വേണോ? അതിനുള്ള വഴി ഇതാ ഇവിടെ ഉണ്ട് എന്ന് ഭഗവാൻ ആദ്യം തന്നെ പറഞ്ഞു തരികയാണ്. നമുക്കത് അറിയാനുള്ള ഒരു ആഗ്രഹം വരണം. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യമാണ്. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ആത്മാവിനെ അറിയാൻ ശ്രമിക്കുന്നില്ല, ആത്മാവിന്റെ പ്രാധാന്യം അറിയുന്നില്ല. എന്താണ് ഈ ശരീരം? അതിനെ നിലനിർത്താനുള്ള പാടുപെടുകയാണ് അല്ലെ എല്ലാ മനുഷ്യരും. അതിനാണ് പ്രാധാന്യം. ആത്മാവ് ശരീരത്തിൽ നിന്ന് ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ സത്യം അതല്ല. ആത്മാവ് ഈ ശരീരം വിട്ടു കഴിഞ്ഞാല് മറ്റൊരു ശരീരം എടുക്കും അല്ലെ? ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ അത്രേ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. നമ്മളുടെ കർമ്മഫലങ്ങള് ബീജരൂപത്തിൽ കിടക്കും. പിന്നെ അത് അങ്കുരിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ആ കർമ്മഫലം നമ്മൾക്ക് അനുഭവവേദ്യമാകുന്നത്. പ്രാരബ്ധം അനുഭവിക്കുക എന്നൊക്കെ പറയാ അല്ലെ? സുഖാണെങ്കിലും ദുഃഖാണെങ്കിലും നേരിട്ട് തന്നെ ഫലങ്ങൾ ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം ചെയ്യുക. നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ? നാമജപം നമ്മൾ നടത്തുന്നുണ്ട്. സകല പാപങ്ങളെ നിർമാർജനം ചെയ്യാൻ അത് മതി അല്ലെ? പിന്നെ ഭഗവാനിലേക്ക് അടുക്കാനും അത് നമ്മളെ പ്രാപ്തരാക്കും. ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിലുള്ള മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതകളോ ആവശ്യമില്ല അല്ലേ? PG വേണമെന്നോ അങ്ങനെ ഒന്നുമില്ല അല്ലെ? ആത്മീയ ജീവിതത്തിലെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വൈദിക ജ്ഞാനം ഒരുപാട് വേണം, അങ്ങനെയൊന്നും ഇല്ല അല്ലെ? ഈ ഗോപികമാര്, വൃന്ദാവനത്തിലെ ഗോപികമാര് വെറും പാലും തൈരും ഒക്കെ വിറ്റ് നടക്കുന്ന ഗോപസ്ത്രീകള്, അവര് ഉന്നത ഭക്തകളായിരുന്നു അല്ലെ? അപ്പൊ ആത്മീയ ജീവിത പുരോഗതിക്ക് വിദ്യാഭ്യാസമോ മറ്റു യോഗ്യതകളോ ഒന്നും ആവശ്യമില്ല. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. നമ്മുടെ കൽമഷങ്ങളൊക്കെ മാറണം അല്ലെ? ചിത്തശുദ്ധി ഉണ്ടാവണം. അപ്പോഴാണ് നമുക്ക് ഈശ്വരനെ മനസ്സിലാക്കാൻ സാധിക്കുക. അത് തന്നെയാണ് ഈ കൃഷ്ണാവബോധ പ്രക്രിയ എന്ന് പറയുന്നത്. 3. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. ഈ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. എന്താ പറയണേ? സുഖം എങ്ങനെയാ സുഖം ഉണ്ടാവുക അല്ലേ? ഈ ഭക്തിയുത സേവനത്തില് വിശ്വാസം വേണം. അങ്ങനെ ഇല്ലാത്തവർക്ക് ഭഗവാനെ കിട്ടില്ല. ഈ ഭൗതിക ലോകത്തില് ഈ ജനന മരണങ്ങളുടെ ആ വഴിയിലേക്ക്, ആ ചക്രത്തിലേക്ക് അങ്ങനെയുള്ളവര് എത്തിപ്പെടാണ് ചെയ്യുക. ഭഗവാനിൽ വിശ്വാസം ഇല്ല അല്ലെ? ഭക്തിയുത സേവനത്തിൽ വിശ്വാസം ഇല്ല എന്ന് വരുമ്പോ നമ്മള് ചിത്ത ശുദ്ധി വേണമെന്ന് പറഞ്ഞു. മനോനിയന്ത്രണം വേണം. ജീവിതത്തിനോടുള്ള ആ കാഴ്ചപ്പാട് തന്നെ മാറണം. നമ്മളുടെ ഈ രാഗദ്വേഷം ഒക്കെ കൊണ്ടാണ് നമ്മൾ അതനുസൃതമായിട്ടുള്ള ആ കാഴ്ചപ്പാടാണ് നമുക്ക് ഉണ്ടാവുന്നത്. രാഗദ്വേഷവർജനം ഒക്കെ വേണം. യഥാർത്ഥ സത്യത്തിനെ അറിയാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് ഈ ജഗദേവ നന്ദനവനം ഭവേത് എന്നുള്ള ആ രീതിയിലേക്ക് വരിക. അതുവരെ നമുക്ക് തോന്നും ഈ ഭൗതികത ഒരു ദുഃഖാലയം, അശാശ്വതമായിട്ട് തോന്നും. പക്ഷെ സത്യത്തിൽ അതല്ല. നമ്മള് ആ ഭഗവാനെ അറിയാൻ ഭക്തിയുത സേവന നിരതരാവാൻ ശ്രമിച്ചാല് പിന്നെ നമുക്ക് ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. ക്ലേശങ്ങളൊക്കെ നമ്മളെ വിട്ടൊഴിയും. പത്മപുരാണത്തിൽ പറയുന്നുണ്ട്,
സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോ ന ജാതുചിത് സർവേ വിധി നിഷേധാസ്യൂർ ഏതയോരേവ കിങ്കര എന്നാണ്. എല്ലാ വിധി നിഷേധവും ഈ നിയമത്തിന്റെ ദാസന്മാരാ. വിധി നിഷേധങ്ങള് ചെയ്യാൻ പാടില്ല. വിധി വിഹിതമായതാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് സതതം വിഷ്ണു സ്മരണം സാധ്യാവുക, അല്ലെ? ഈ എന്താ പറയാ, ഈ വിസ്മരിക്കുക, ഭഗവാനെ വിസ്മരിക്കുക എന്നുള്ളത് തന്നെ വിധി നിഷേധാണ് എന്നാണ്. നമുക്ക് ചെയ്യാനുള്ളത്, ഇവിടെ കരണീയമായിട്ടുള്ളത് എന്താ? ഭഗവാനെ എപ്പോഴും സ്മരിക്കുക. സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം എന്നാണ് ഭഗവാൻ തന്നെ പറഞ്ഞു തന്നത്, അല്ലെ? ആർക്കും ഭഗവാനെ കുറിച്ച് അറിവ് നേടാൻ സാധിക്കില്ല. കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗയോഗ അത് മാത്രം അനുഷ്ഠിച്ചുകൊണ്ട് പറ്റില്ല. ഭക്തി യോഗത്തിലേക്ക് വരണം. എന്നാൽ മാത്രമേ ഭഗവാനോട് അടുക്കാൻ സാധിക്കുള്ളൂ. എങ്ങനെ ഈ ഭക്തി യോഗത്തിലേക്ക് വരിക? ക്ഷേത്രത്തിൽ പോയാൽ മാത്രം മതിയോ? സുഖം തരണേ എന്ന് പ്രാർത്ഥിക്കുക, എന്നിട്ട് സുഖം ലഭിച്ചോ? അല്ലെ? നമ്മളിപ്പോ ഈ ഭഗവത്ഗീത പഠിക്കുന്നത് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണോ? അല്ല, അല്ലെ? ശരിയായ ഉദ്ദേശത്തോടെ അല്ല നമ്മൾ ഓരോരുത്തരും ആധ്യാത്മികതയിലേക്ക് വരുന്നത്. ഭഗവാനെ അറിയണം എന്ന് ചിന്തിച്ച് വന്ന ആൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. നമ്മൾ മറ്റുള്ള ലിസ്റ്റും കൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക്, ക്ഷേത്രത്തിലേക്കൊക്കെ പോകുന്നത് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോ ലഭിച്ചേക്കാം, അല്ലെ? നേട്ടങ്ങളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ അതൊന്നും ശാശ്വതമായിരിക്കണമെന്നില്ല. അപ്പൊ നമ്മള് ഭഗവാനെ അറിയണം, ഭഗവാനെ ലഭിക്കണം എന്നുള്ള ആ ഉദ്ദേശമായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. ഭഗവാനെ ലഭിക്കാതെ പിന്നെ എന്ത് സാധന ചെയ്താലും കാര്യമില്ല, അല്ലെ? ദുഃഖ സാഗരത്തിൽ നിന്നൊന്നും മോചനം ഉണ്ടാവില്ല. അന്യഥാ പാതിത്യ ശങ്കയാ എന്ന് നാരദ ഭക്തി സൂത്രം പറയുന്നുണ്ട്. അല്ലെങ്കിൽ അധപ്പതിക്കും എന്നുള്ള ശങ്കയില് ശാസ്ത്രം പ്രമാണമാക്കണം. നമ്മള് ശാസ്ത്രവിധി അനുസരിക്കാതെ ജീവിക്കുന്ന ഒരുവന് ജീവിത വിജയം അപ്രാപ്യമായിരിക്കും. അപ്പൊ സാധനകൾ അനുഷ്ഠിക്കുക, അല്ലെ? ബ്ലൈൻഡ് ഫെയ്ത്ത് ഒന്നും വേണ്ട. എല്ലാം ശാസ്ത്രം പ്രമാണമാക്കിക്കൊണ്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിക്കണം. എന്നും 3 അവിശ്വാസികൾക്ക് ഭക്തിയുതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്ന് ഉളവാകേണ്ടതാണ്. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം, അത് തന്നെയാ വിശ്വാസം എന്ന് പറയുന്നത്. ഭഗവാനെ സേവിക്കാൻ സാധിച്ചാൽ മതി, അപ്പൊ എന്റെ ജീവിതം സഫലമായി എന്നുള്ള ഉറപ്പുണ്ടല്ലോ, അത് തന്നെയാണ് വിശ്വാസം. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു, അല്ലാതെ ഇലയിലൊന്നും കൊണ്ടുപോയിട്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കൃഷ്ണാവബോധ പ്രവർത്തകരിൽ 3 തരക്കാരുണ്ട്. 4-ാമത്തെ ശ്ലോകം എന്നും പറയുന്ന കാര്യം തന്നെ ഇടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ വ്യക്തിത്വത്തിനെ കാണിക്കുകയാണ്. ഭഗവാന്റെ പരമോന്നത അവസ്ഥ ഇവിടെ കാണിച്ചു തരികയാണ്. മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിന മസ്താനി സർവഭൂതാനി നജാഹം തേഷ്വസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഭഗവാൻ എന്താ പറയണത്? എല്ലാ അവ്യക്തമായ രൂപത്തിലാണ് ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നത്. ഈ മാംസചക്ഷുസ് കൊണ്ടൊന്നും അങ്ങനെ നമ്മൾക്ക് കാണാനൊന്നും പറ്റില്ല. സർവഭൂതങ്ങളും ഭഗവാനിലാണ് ഉള്ളത്, ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ അല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള നമുക്ക് ആദ്യം ഉണ്ടാവണം. അവിടെ നിന്ന് പിന്നെ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരണം നമ്മള്. ഇവിടെ കാണുന്നത് ആ ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാനാണ് ഉള്ളത്, അല്ലെ? സ്ഥൂല ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ല എന്നുണ്ടെങ്കിലും ഭഗവാൻ എല്ലായിടവും വ്യാപ്തമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ നാമം, യശസ്, ലീലകൾ മുതലായവ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്നില്ല. പരിശുദ്ധ ഭക്തിയോടെ ശരിയായ മാർഗനിർദ്ദേശത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയൂ.
അപ്പൊ ഭക്തിയുള്ളവർക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാവും. അല്ലാത്തവർക്ക് എത്ര പാടുപെട്ടാലും അറിയാൻ പറ്റില്ല. ഭഗവാൻ ഗോവിന്ദനോടുള്ള അതീന്ദ്രിയ പ്രേമത്തെ വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തന്റെ ഉള്ളിലും പുറത്തും ഒരുപോലെ എപ്പോഴും കാണാൻ കഴിയും. അല്ലേ? ഭഗവാൻ ഗോവിന്ദനോട് ആ ഭക്തി, ആ പ്രേമ ഭക്തി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാനെ പിന്നെ അകത്തും പുറത്തും ഒക്കെ കാണാൻ പറ്റും എന്നാണ്. ഇപ്പൊ ഈശോപനിഷത്തിലെ 5-ാമത്തെ മന്ത്രം പറയുന്നുണ്ട്, തദ്ദേജതി തന്നൈജതി തദ്ദൂരേ തദ്വന്തികേ തദന്തരസ്യ സർവസ്യ തതു സർവസ്യ ബാഹ്യതഃ എന്നാണ് പറയാ. അപ്പൊ അത് നമ്മൾ തദ്ദൂരേ തദ്വന്തികേ, ഭഗവാൻ ദൂരെ താമസ്ഥനാണ്, എന്നാലും നമ്മളുടെ അടുത്തൊക്കെ ഉണ്ട്. അത് അന്തരസ്യ സർവസ്യ, എല്ലാത്തിൻ്റെയും ഉള്ളില് ഭഗവാനുണ്ട്. തതു സർവസ്യാസ്യ ബാഹ്യത, എന്നാലോ പുറത്തുമുണ്ട്, അകത്തുമുണ്ട് പുറത്തുമുണ്ട്. സർവേശ്വരൻ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. അവിടുന്ന് വിദൂരസ്ഥനാണെന്നുണ്ടെങ്കിലും സമീപസ്ഥനുമാണ്. അവിടുന്ന് സകലതിൻ്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നതുമാണ് എന്ന് ഭഗവാനെ കുറിച്ച് പറയാണ്. ഇപ്പൊ സൂര്യപ്രകാശം ലോകത്തിൽ എങ്ങും വ്യാപിക്കുന്നത് പോലെ ഭഗവത് ശക്തിയും സൃഷ്ടിജാലത്തിൽ എങ്ങും പ്രസരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശക്തിയിലാണ് അവയുടെ എല്ലാം നിലനിൽപ്പും ഉള്ളത്. ഇങ്ങനെ നമ്മൾ അറിയണം. ന ചമസ്താനി ഭൂതാനി പശ്യമേ യോഗമൈശ്വരം ഭൂതഭൃന്നജ ഭൂതസ്ഥോ മമാത്മാ ഭൂതഭാവന. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നുമില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉദ്ഭവസ്ഥാനം. എല്ലാം ഒരു കടങ്കഥ പോലെ ഇങ്ങനെ പറയണത്. ഇപ്പൊ 4-ാമത്തെ ശ്ലോകം, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, ദ്വന്ദ്ഭാവത്തിലുള്ളവർക്ക് മനസ്സിലാക്കാൻ ഈ ഒരു പ്രപഞ്ചം, ഒരു സൃഷ്ടാവ്, എല്ലാം സൃഷ്ടാവിൽ ലയിക്കുന്നു, മായയിൽപ്പെട്ടവർക്കായിട്ട് വിവരിച്ചു കൊടുക്കണ പോലെ. അപ്പൊ യഥാർത്ഥത്തിൽ എന്താണെന്നാണ് ഈ ശ്ലോകം പറയുന്നത്. 5-ാമത്തെ ശ്ലോകം ഈശ്വരന്റെ യോഗ വൈഭവാണ്, യഥാർത്ഥ വസ്തു വിവരണം. ഇവയൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല എന്നാ പറയണത്. സ്വപ്നത്തിൽ കാണുന്ന വസ്തുക്കളും വ്യക്തികളും സത്യം എന്ന പോലെ 4-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. ഉണരുമ്പോഴോ വെറും ഒരു ഭ്രമമാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു ഭ്രമ അനുഭവമാണ് അതൊക്കെ അല്ലെ. അപ്പൊ എല്ലാറ്റിലും ഉണ്ട്, എന്നാലോ ഒന്നിലുമില്ല. ഒരു ഇന്ദ്രജാലം പോലെയാണ് ഭഗവാന്റെ കാര്യം അല്ലെ. ഈ എന്താ പറയാ, അറ്റ്ലസിന്റെ എന്താ പറയണേ, ഈ തോളില് ചുമന്നിട്ട്, ഈ ഭൂഗോളത്തിന്റെ തോളിൽ ചുമന്ന് നിൽക്കുന്ന അറ്റ്ലസിന്റെ അതുപോലെ ഭൂമണ്ഡലത്തിന്റെ ഭാരം തോളിലെടുത്തിട്ട് നന്നേ ക്ഷീണിച്ചിട്ട് നിൽക്കുകയാണോ എന്ന് തോന്നും. അങ്ങനെയുള്ള രൂപമല്ല ഭഗവാന്റേത്. അങ്ങനത്തെ സങ്കല്പമല്ല ഇവിടെ. ഒരു യോഗിയുടെ തലത്തിലെത്തിയാല് നിനക്കിത് മനസ്സിലാക്കാൻ കഴിയും അർജുന എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അല്ലാതെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ഭൂമണ്ഡലത്തിന്റെ ഭാരം തോളിലെടുത്തിട്ട് ക്ഷീണിച്ചിട്ടുള്ള രീതിയല്ല. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നു, എങ്കിലും ഞാൻ അവയിലില്ല എന്ന് പറയാണ് ഭഗവാൻ. ഇപ്പൊ ഗ്രഹവ്യൂഹങ്ങള് അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷാണെങ്കിലോ ഭഗവാന്റെ ശക്തി തന്നെയാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. എന്നാലും ഇപ്പൊ കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് വെറുതെ ആഗ്രഹിച്ചാൽ മാത്രം മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തില് ഭംഗിയായി അത് നിർവഹിക്കപ്പെടും. അചിന്ത്യ ശക്തികളാണ് അല്ലേ ഭഗവാനുള്ളത്. അപ്പൊ നമ്മൾക്കൊക്കെ ചിന്തിക്കാനും കൂടെ അചിന്ത്യമായിട്ടുള്ള ഐശ്വര്യങ്ങളും ശക്തികളും അല്ലെ, അചിന്ത്യ ശക്തി പ്രസരണത്തിലാണ് എല്ലാം നിലകൊള്ളുന്നത് ഭഗവാന്റെ. ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴുള്ള തലമൊന്നും പോരാ, നമ്മൾ ഇത്തിരി കൂടെ ഉയർന്ന തലത്തിലേക്ക് വരണം. അരണ്ട വെളിച്ചത്തില് കയറിനെ പാമ്പായിട്ട് തോന്നിയ പോലെ ആണ് ഇപ്പൊ നമ്മള്. യഥാർത്ഥ അതല്ല, തോന്നല് മാത്രാണ്. ഒന്നും കൂടെ വിശദീകരിച്ചിട്ട് 6-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് തന്നെ
ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഒന്നും കൂടെ, വായുവിന് അധിഷ്ഠാനം ആകാശാണ് അല്ലെ. ആകാശം എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പേസ് എന്നാണ് അർത്ഥാക്കുന്നത്. അതില്ലാത്ത ഒരു സ്ഥലം ഇല്ല അല്ലെ. വായു എല്ലാവിടെയും ഉണ്ട്. അപ്പോ വായു എല്ലായിടത്തും ഉണ്ട്. കാറ്റുകൊണ്ടാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത് അല്ലെ. കാറ്റ് വരുമ്പോ അല്ലെങ്കിൽ വീശുമ്പോൾ ഒക്കെയാണ് മനസ്സിലാവുന്നത്. അപ്പോ ഈ പരബ്രഹ്മത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉണ്ടാവുന്നത്. യോഗ പ്രഭാവം ഒരു ഇന്ദ്രജാല പ്രകടനം പോലെയാണ് ഈ പ്രപഞ്ചോൽപത്തി എന്ന് പറയണേ. വായു ആകാശത്തെ ചലിപ്പിക്കാത്തതുപോലെ പരമാത്മാവിന് ഒരു മാറ്റമോ ചലനമോ ഒന്നുമില്ല. ചഞ്ചലനാണ് ഭഗവാൻ, ബോധസ്വരൂപനായിട്ട്. എന്നാൽ മാറ്റമില്ലാതെ പ്രപഞ്ച ഘടകങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ് ഈ യോഗം എന്നിവിടെ പറയണത് അല്ലെ. ഐശ്വര്യം, എല്ലാ ഐശ്വര്യങ്ങളുടെയും വിളനിലമായിട്ടുള്ള ഈ ഭഗവാന്റെ അചിന്ത്യമായിട്ടുള്ള ആ ശക്തി പ്രഭാവം അത് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ ഉയർന്ന തലത്തിലേക്ക് വരേണ്ടതുണ്ട്. നമ്മൾ അത്രയ്ക്ക് ആയിട്ടില്ല എന്നാണ് പറയണത്. ഭീമമായ ഈ ഭൗതിക പ്രപഞ്ചം എങ്ങനെ ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഒരു സാധാരണ മനുഷ്യന് ഊഹിക്കാനാവില്ല. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ലാതെ ഒരു പുൽക്കൊടി പോലും ഇളകുന്നില്ല. ആ ഇച്ഛാശക്തിക്ക് അധീനപ്പെട്ടാണ് ഏതൊന്നിന്റെയും പ്രവർത്തനം, ജീവജാലങ്ങളുടെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരങ്ങളും നടക്കുന്നത്. അപ്പോ എല്ലാം ഭഗവാൻ അറിഞ്ഞുകൊണ്ടാ ഇവിടെ നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛ ഇല്ലാണ്ട് ഒരു പുൽക്കൊടി പോലും ഇവിടെ അനങ്ങുന്നുമില്ല. അപ്പോ ഏതൊന്നിന്റെയും പ്രവർത്തനം ഭഗവാന്റെ ശക്തി വൈഭവമാണ് എന്ന് നമ്മൾ അറിയാം. ഇതൊക്കെ ശരിക്കും നമുക്ക് എങ്ങനെ ഈ ഭൗതിക പ്രപഞ്ചം അല്ലെ, ഇത്രയും ഭീമമായ ഭൗതിക പ്രപഞ്ചം ഭഗവാനിൽ എങ്ങനെയാ സ്ഥിതി ചെയ്യുന്നത്, ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉത്ഭവം എന്നൊക്കെ നമുക്കിങ്ങനെ അചിന്യമാണ് അല്ലെ. നമ്മുടെ ആ ചെറിയ ബുദ്ധി കൊണ്ടൊന്നും നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കാതെ വരും. അവിടെ പറയാം, പരമാത്മാവ് ചലിക്കണില്ല, വികാരപ്പെടുന്നില്ല, പിന്നെ ആരാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നാണ് ഇവിടെ 7ാമത്തെ ശ്ലോകം പറയുന്നത്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയേ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. എന്താണ് ഭഗവാൻ പറയണത്? ഓരോ കൽപ്പത്തിന്റെ അവസാനത്തില് ഈ ഉണ്ടായതെല്ലാം, ഈ ഭൗതികമായിട്ടുള്ള ആവിർഭാവങ്ങളൊക്കെയും തന്നെ ഭഗവാനിലേക്ക് പ്രവേശിക്കണു. പിന്നെയോ അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോഴോ ഇവയൊക്കെ വീണ്ടും ഭഗവാന്റെ ശക്തിയാല് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ ഈ ആകാശത്തിനെ അധിഷ്ഠാനമാക്കിയിട്ട് വായുവും മേഘവും ഒക്കെ ചലിക്കുന്നത് പോലെ പരമാത്മാവ് എന്നുള്ള അധിഷ്ഠാനത്തില് ഈ പ്രകൃതി ചലിക്കുകയാണ്, പ്രപഞ്ച ഘടകങ്ങളെയൊക്കെ സൃഷ്ടിക്കുകയാണ് എന്നാണ്. അപ്പൊ ഈ പ്രകൃതിയാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഒന്നും കൂടെ ഉറപ്പിച്ചിട്ട് 8ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരും. കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. 1 നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതത്രേ. 100 വത്സരങ്ങൾ തികഞ്ഞ ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയമുണ്ടാകും. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുന്നു എന്നർത്ഥം. 8ാമത്തെ ശ്ലോകത്തിൽ ഒന്നും കൂടെ, പ്രകൃതിം സ്വാമവഷ്ടഭ്യ വിസൃജാമി പുനഃ പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണമവശം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. പ്രകൃതി തന്നെയാണ് എല്ലാം ചെയ്യുന്നത് എന്ന് ഉറപ്പിക്കുകയാണ്. പ്രകൃതി പരമാത്മാവിന് അധീനയാണ് അല്ലെ. സൃഷ്ടികളെല്ലാമോ പ്രകൃതിക്ക് അധീനരാണ്. പരമാത്മാവിന്റെ സങ്കല്പം പ്രാവർത്തികമാക്കുന്നതാണ് പ്രകൃതി. അപ്പൊ കഥാകൃത്ത് കഥ എഴുതുമ്പോള് കഥാപാത്രങ്ങൾ എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് പോലെയാ. നമ്മൾ പ്രകൃതിക്ക് അധീനരാണ്. പ്രകൃതി സൃഷ്ടിക്കുന്ന എല്ലാ ജീവികളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് താനും. അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് പ്രയാസമുണ്ട്.
ഭഗവാന്റെ അധമ ശക്തിയുടെ ആവിഷ്കാരമാണ് പ്രപഞ്ചം, അല്ലെ? ഭൗതിക പ്രപഞ്ചമാണ് അധമ ആവിഷ്കാരം, അധമ ശക്തിയുടെ ബഹിരംഗ ശക്തി എന്നൊക്കെ പറയണം. ഭഗവാന്റെ ആദി പുരുഷ അവതാരമായ മഹാവിഷ്ണു കാരണസമുദ്രത്തിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉളവാകുന്നത്. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഭഗവാൻ വീണ്ടും പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും സൃഷ്ടിക്കപ്പെടുന്നത്. വിവിധ ജീവാത്മാക്കളുടെ വാസനകൾക്ക് അനുയോജ്യമായാണ് സൃഷ്ടി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അതിൽ പെട്ടു പോകുന്നില്ല. ഇപ്പൊ കാരണോദകശായി വിഷ്ണുവിന്റെ ചർമ്മസുഷിരങ്ങളിൽ നിന്ന് അനേകം അല്ലെ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? ബ്രഹ്മാണ്ടങ്ങള്, എണ്ണമറ്റ പ്രപഞ്ചങ്ങള് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓരോ പ്രപഞ്ചത്തിലും ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഭഗവാൻ പ്രവേശിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെടുന്നത് ഓരോ ജീവാത്മാക്കളുടെയും വാസനയ്ക്ക് അനുസരിച്ചിട്ടുള്ള അതിന് അനുയോജ്യമായിട്ട് ഉള്ള രൂപമാണ്, ശരീരമാണ് അവർക്കൊക്കെ കിട്ടുന്നത്. അല്ലാതെ ഭഗവാൻ അതില് ഹോൾഡൊന്നും ഇല്ല. നമ്മളുടെ കർമ്മം അനുസരിച്ച്, കർമ്മം ആഗ്രഹം ഒക്കെ അനുസരിച്ച് അർഹത ഉള്ള ശരീരം ആണ് നമുക്ക് ഓരോ ജന്മത്തിലും ലഭിക്കുന്നത്. 9. ഞാൻ ഒന്നിനോടും സംഘമില്ലാതെ ഭഗവാന്റെ ശക്തി സ്വരൂപമായ പ്രകൃതി അതാണ് കർമ്മത്തിൽ ഏർപ്പെടുത്തുന്നത് എന്നാണ് ഇവിടെ 9ാമത്തെ ശ്ലോകത്തില്. നജമാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനമസക്തം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. എന്താ പറയണേ? കർമ്മങ്ങൾക്കൊന്നും ഭഗവാനുമായിട്ട് ബന്ധനമില്ല, ബന്ധിക്കാൻ പറ്റില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഇങ്ങനെ ഉദാസീനനെ പോലെ ആണ് സ്ഥിതി ചെയ്യണത് ഭഗവാൻ. ഉദാസീനൻ എന്ന് വെച്ചാൽ കർമ്മം ചെയ്യാതിരിക്കല്ല, കർമ്മം ചെയ്യുന്നു എന്നുള്ള ചിന്തയില്ലാതെ. ഇപ്പൊ ഒരു പൂവ് വിരിയുമ്പോ സുഗന്ധം ഉണ്ടാവും, അല്ലെ? സുഗന്ധം പരക്കുന്നുണ്ട്. അപ്പൊ പ്രപഞ്ചത്തിനോട് ഈ ഭഗവാന് ഒരു ആസക്തിയില്ല എന്ന് കാണിക്കാൻ ഈ പൂവില് സുഗന്ധം ഉണ്ടാവുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കണതാ, അല്ലെ? അപ്പോ ഭഗവാന് ആസക്തിയില്ല. ഭഗവാനിലൂടെ എല്ലാം ഇങ്ങനെ വന്നു പോവാണ്. സ്വാഭാവികമായിട്ട് ഭഗവാനിൽ നിന്ന് സംഭവിക്കണതാണ് സൃഷ്ടി. തന്റെ അധീനതയിലുള്ള ഈ പ്രകൃതി ഉപയോഗിച്ചിട്ട് സൃഷ്ടി നടത്തുകയാണ്. അല്ല, അങ്ങനെ മനസ്സിലാവുന്നുണ്ടോ? കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഭഗവാൻ ഒരു പ്രവൃത്തിയും ഇല്ല എന്നൊന്നും തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ ഓർഡർ, ആജ്ഞ കൊടുത്താൽ മതി. ഭൗതിക പ്രകൃതിയാണ് അതൊക്കെ ചെയ്യുന്നത് ഓരോന്നും. പക്ഷെ ഭൗതിക പ്രകൃതിയോട് ബന്ധപ്പെടാതെ ഭഗവാൻ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയും ചെയ്യാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. 9. സൃഷ്ടിയിലെ ഭൗതിക ക്രിയകളിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനവദ എന്ന വാക്ക് ഈ ഉപേക്ഷാഭാവത്തെ കുറിക്കുന്നു. പ്രകൃതി പ്രക്രിയകളുടെ ഓരോ സൂക്ഷ്മ അംശവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ഭഗവാന്റെ നില. ജീവാത്മാക്കൾ താന്താങ്ങളുടെ മുൻ കർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. നമ്മുടെ കർമ്മം അനുസരിച്ചാണ്, അല്ലേ, നമ്മൾക്ക് ഓരോരോ പിറവി എടുക്കേണ്ടി വരുന്നത്, ഓരോരോ ശരീരം കിട്ടുന്നത്. അതിൽ ഭഗവാൻ ഒന്നും ഇടപെടാറില്ല. അതൊക്കെ നമ്മുടെ കർമ്മഫലം അനുസരിച്ചിട്ട് നമുക്ക് വന്ന് ഭവിക്കും. 10. ഇപ്പൊ തനിക്ക് പ്രപഞ്ച സൃഷ്ടിയുമായിട്ട് ബന്ധമില്ല, എന്നാലോ തന്റെ സങ്കല്പങ്ങളാണ് ഇവിടെ പ്രവൃത്തി ആയിട്ട് വരുന്നത് എന്ന് ഭഗവാൻ 10ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരാണ്. മയാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗദ്വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ
ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പോ പറയാണ് അർജുന, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശമനുസരിച്ച് ചരാചരങ്ങളെ സൃഷ്ടിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിക്ക് ഭഗവാനാണ് നിർദ്ദേശം കൊടുക്കുന്നത്. ആ നിർദ്ദേശം അനുസരിച്ച് ഭൗതിക പ്രകൃതിയാണ് എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ നിയമം അനുസരിച്ചിട്ടാണ് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിയും സംഹാരവും ഒക്കെ അങ്ങനെ ആവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പൊ ഭഗവാനാണ് അതിന് നിർദ്ദേശം കൊടുക്കുന്നത്, അല്ലെ? പ്രപഞ്ചത്തിൽ ഭഗവാന്റെ സങ്കല്പം തന്നെയാണ് നടക്കുന്നത്. പരമാത്മാവിന്റെ ചൈതന്യം ഉണ്ടെങ്കിലേ പ്രകൃതിക്ക് സൃഷ്ടി നടത്താൻ കഴിയുള്ളൂ. ഇപ്പോ ലോകവ്യാപകമായിട്ടുള്ള ഒരു കമ്പനി ഉണ്ട് വിചാരിക്കുക. അപ്പോ അതിന്റെ സിഇഒ ഉണ്ടാവും, അല്ലെ? എല്ലാം ആളുടെ സങ്കല്പത്തിനനുസരിച്ചാണ്, അല്ലെ? സിഇഒന്റെ ഏറ്റവും മുകളിലുള്ള ഉദ്യോഗസ്ഥൻ മുതൽ താഴെയുള്ള ഉദ്യോഗസ്ഥൻ വരെ എല്ലാരും പ്രവർത്തിക്കുന്നത് ഈ സിഇഒന്റെ സങ്കല്പം ആ നിർദ്ദേശം അനുസരിച്ചാണ്, അല്ലെ? അല്ലാതെ എല്ലാ ജോലികളും ഈ സിഇഒ തന്നെ ചെയ്യേണ്ടതില്ല. അതുപോലെയാണ് ഭഗവാന്റെ സങ്കല്പം തന്നെയാണ് എല്ലാം നടപ്പാവുന്നത് ഇവിടെ. പക്ഷെ ഭഗവാൻ അല്ല അത് ചെയ്യുന്നത്. ഭഗവാൻ നിർദ്ദേശം കൊടുക്കുകയാണ് ഭൗതിക പ്രകൃതിക്ക്. അതനുസരിച്ചാണ് ഭൗതിക പ്രകൃതി സൃഷ്ടികളൊക്കെ നടത്തുന്നത് എന്നാണ്. ഇപ്പോ ഈ കമ്പനി സിഇഒനെ പറ്റി അങ്ങനെ ഒരു ഉദാഹരണത്തിലൂടെ ഓർത്താൽ നമുക്ക് ഒന്നും കൂടെ അത് ഉറപ്പാവും. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം ഭഗവാന് തന്നെയാ. ഭഗവാന്റെ കടാക്ഷ മാത്രത്താൽ പ്രകൃതി ഗർഭത്തിൽ സർവ ജീവഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ചായിരിക്കും അവയോരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറക്കുന്നത്. നമ്മുടെ ഭഗവാന്റെ കടാക്ഷ മാത്രത്താലാണ് ഈ എല്ലാ ജീവഗണങ്ങളുടെയും ബീജാവാപം ഇവിടെ നടക്കുന്നത്. പക്ഷെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ജന്മം വരുന്നത് എങ്ങനെയാ? അവരുടെ മുൻജന്മങ്ങളിലെ ആഗ്രഹങ്ങൾക്കും പ്രവൃത്തിക്കും അനുസരിച്ചായിട്ട് ആണ് ഓരോ വർഗത്തിലോ ഓരോ ആകൃതിയിലോ ഒക്കെ നമ്മൾ വന്ന് പിറക്കുന്നത്. ചിലപ്പോ മരങ്ങളായിട്ടാവും, ചിലപ്പോ പക്ഷിയായിട്ടോ മൃഗമായിട്ടോ, അറിയില്ല, അല്ലെ? എങ്ങനെയൊക്കെയാ. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസരണമല്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഭഗവാന്റെ ആജ്ഞ ഉണ്ടെങ്കിലേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഭഗവാൻ തന്റെ പരമാത്മ സ്വരൂപത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? അർജുനന് അതുപോലെ നമ്മൾക്കും കൃത്യമായിട്ട് അറിവ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് വീണ്ടും പറഞ്ഞു തരികയാണ്, അല്ലെ? അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവം അജാനന്തോ മമ ഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. ഇതിന്റെ ഉള്ളിൽ എന്തോ ഒരു സൗണ്ട് വരുന്നുണ്ട്, അല്ലേ? എന്തോ ചെറിയൊരു ഡിസ്റ്റർബൻസ് സൗണ്ട് വരുന്നുണ്ട് മാതാജി. ബ്ലൂടൂത്തിന്റെ ആണോ? കേൾക്കാമോ? കേൾക്കാം. ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ട് പോലെ ഒരു ചെറിയ ശബ്ദം. എന്തോ ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് എന്റെ ബ്ലൂടൂത്തിന്റെ ആയിരിക്കുന്നോ. വേറെ ആരും അപ്പൊ അൺമ്യൂട്ട് ചെയ്തിരുന്നില്ല, അതിൽ നിന്നായിരിക്കും ഹരേഷ്ണ. എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. ഞാൻ ബ്ലൂടൂത്ത് ഓഫ് ആക്കണോ? അല്ല, അത് കുറെ നേരമായി ഒരു ചെലപ്പ് പോലെ തോന്നുന്നുണ്ട്, അല്ലേ? പുറകില് വരുന്നുണ്ട്, എന്താന്നറിയില്ല. എന്താന്നറിയില്ല, എന്തോ ആരോ സംസാരിക്കുന്ന പോലെ തോന്നുന്നു. അതെ അതെ, വേറെ ആരും അൺമ്യൂട്ട് ചെയ്തിട്ടും ഇല്ല. എന്താ അല്ല, അല്ലല്ല, അതല്ല, ഇരിക്കണവരുടെ ഡിസ്റ്റർബൻസ് അല്ല, ഇതിന്റെ അകത്ത് വേറെന്തോ ഒരു ഡിസ്റ്റർബൻസ് ആണ്. അതെ, അത് ചെറിയ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിന് വരാറുണ്ട് മാതാജി. അത് കുഴപ്പമില്ല, അത് കാസർത്തോളൂ, അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. ആ ഹരേ കൃഷ്ണ. അപ്പോ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഈ ചൈതന്യാണ് ഭഗവാൻ എന്നറിയാത്ത മൂഢന്മാര് അല്ലെ, മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാര് നിന്ദിക്കുന്നു. തന്റെ മുമ്പിൽ നിൽക്കണ ആ കൃഷ്ണൻ ഈ പ്രപഞ്ച സൃഷ്ടി നടത്തുന്നു എന്നുള്ള ആശയക്കുഴപ്പമുണ്ടാവുകയാണ് അല്ലെ അർജുനന് പോലും. അർജുനന് എല്ലാം അറിയാം, ഭഗവാനെ കുറിച്ച് അറിയാം അല്ലെ, ഭഗവാന്റെ സർവജ്ഞത്വം ഒക്കെ അറിയാം. എന്നാൽ പോലും അപ്പൊ പിന്നെ മൂഢന്മാരായിട്ടുള്ള ആൾക്കാരെ കുറിച്ചിട്ട് പറയേണ്ട കാര്യമുണ്ടോ? അവർക്ക് ഈ മനുഷ്യനായിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ച ആ കൃഷ്ണൻ അല്ലേ, ശ്രീകൃഷ്ണൻ, ആ പ്രപഞ്ച സൃഷ്ടിയൊക്കെ നടത്തുന്ന ആള് എന്നൊക്കെ അത് അവർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാ അല്ലെ. മനുഷ്യന് മനസ്സിലാകാനാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിച്ച് കാണിച്ചു തരുന്നത് എല്ലാം. അപ്പൊ പരമാത്മാവിന്റെ ആ തല ഉണ്ടല്ലോ, ആ ഉന്നതമായിട്ടുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ തലത്തിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഉന്നതമായതാണ് അത്, അചിന്ത്യമായതാണ് ഭഗവാന്റെ ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ സ്റ്റാറ്റസ് എന്ന് നമ്മൾ അറിയണം. കൃഷ്ണന് വെറും ഒരു മനുഷ്യൻ എന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയുള്ളൂ. ഭഗവാന്റെയും അവിടുത്തെ വ്യത്യസ്ത ശക്തികളുടെയും പ്രവർത്തനം അതീവ രഹസ്യമാകയാലാണ് മൂഢന്മാർക്ക് അത് മനസ്സിലാക്കാൻ പ്രയാസമുള്ളത്. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ വെറും ഒരു മനുഷ്യനാകാൻ വയ്യ. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യൻ എന്ന് മാത്രം കരുതുന്ന മൂഢന്മാർ പലരുമുണ്ട്. അർജുനന്റെ സഖാവായും കുരുക്ഷേത്ര യുദ്ധത്തിൽ ഏർപ്പെട്ട രാജ്യതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ അഭിനയിക്കുന്നു. എന്നാൽ ആ ശരീരം സച്ചിദാനന്ദമയമാണ്. കൃഷ്ണനെ വെറും ഒരു മനുഷ്യൻ എന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയൂ. സത്ത്, ചിത്ത്, ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരമെന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. ഭഗവാന്റെ ആ അന്തരംഗ ശക്തി കൊണ്ടാണ് അല്ലെ, ഭഗവാന് തോന്നുമ്പോ എപ്പോഴാ വേണ്ടേ അപ്പോഴാ അവതരിക്കാൻ ഭഗവാന് സാധിക്കും. ഈശ്വരനെ ശരിയാവണ്ണം അറിയാത്തവർക്കോ സ്വസ്ഥതയുണ്ടാവില്ല. 12ാമത്തെ ശ്ലോകം. മോഘാശാമോഘകർമാണോ മോഘജ്ഞാനാ വിചേതസ രാക്ഷസീമാസുരീം ചൈവ പ്രകൃതിം മോഹിനീം ശ്രിത. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദപരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാവുന്നു. ആ വ്യാമോഹ അവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. ഇപ്പൊ എന്താ പറയണേ, ഈ മൂഢരായിട്ടുള്ളവര് ഈ മുന്നിൽ നിൽക്കുന്ന ഈ മനുഷ്യ രൂപത്തിൽ നിൽക്കുന്ന ഈ കൃഷ്ണനാണ് ഇതെല്ലാം ചെയ്യുന്നത് അല്ലെ, സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ചെയ്യുന്നത്, ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ നിലനിർത്തുന്നത് എന്നൊക്കെ പറഞ്ഞാല് അവർക്ക് വ്യാമോഹാണ് ഉണ്ടാവുക അല്ലെ. നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള ആശയങ്ങളിലാണ് അവര് ആകൃഷ്ടരാവുന്നത്. അപ്പോ അവർക്കോ ഈ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷയോ ഫലദിഷ്ട കർമ്മങ്ങളോ അവര് ചെയ്യുന്ന ജ്ഞാനാർജനോ ഒന്നും സഫലാവില്ല. എല്ലാം വിഫലമായി പോകും, എല്ലാം പാഴായി പോകും എന്നാണ്. ആസുര വൃത്തികളായിട്ടുള്ള ദുഷ്കൃതികള് ഒരിക്കലും കൃഷ്ണന് സ്വാത്മാർപ്പണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പരമസത്യത്തെക്കുറിച്ചുള്ള ഒരു അറിവും അവര് നേടുന്നുമില്ല. കൃഷ്ണാവബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉള്ളുകൊണ്ട് അംഗീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആശിക്കുകയും ചെയ്യുന്നവർക്കും പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുകയാൽ തോൽവിക്കേ വഴിയുള്ളൂ. അപ്പൊ അവര് മൂഢന്മാരുടെ കാര്യമാണ് പറയണേ. കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാനിടയായാൽ ഉടനെ തന്നെ ദോഷവിമുക്തിക്കായി ഗംഗയിൽ സ്നാനം ചെയ്യണം അല്ലെ. സത്സംഗാണ് വേണ്ടത്. ദുർജനങ്ങളുമായിട്ട് നമ്മൾ സഹവസിക്കേണ്ടതില്ല. അപ്പൊ നമ്മൾക്ക് ഭക്തി ഉണ്ടാവില്ല, ഉള്ളതും കൂടി നമ്മൾ അധപ്പതനത്തിലേക്ക് പോകും. അതാ അവിടെ പറയണേ. അപ്പോ അഭക്തരുമായിട്ട് നമ്മള് സംഘം ഒഴിവാക്കാം.
എന്നാണ്. ജീവിതത്തില് യഥാർത്ഥ ലക്ഷ്യമറിയാത്തവർക്ക് നിരാശയുണ്ടാവും, അല്ലെ? സ്വസ്ഥത ഉണ്ടാവില്ല. ഭഗവാനെ ശരിയായിട്ട് അറിയാത്തവർക്ക്. ഈശ്വര സാക്ഷാത്കാരത്തിനാണ് ഈ മനുഷ്യ ജന്മം. അപ്പൊ ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനുള്ള സാധനകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ദുസ്സംഗമൊക്കെ ഒഴിവാക്കണം. 13 മഹാത്മാനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിത ഭജന്ത്യനന്യമനസോ ജ്ഞാത്വാ ഭൂതാതിമവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവം എന്റെ സേവനത്തിൽ മുഴുകുന്നു. വിശ്വാസത്തോടെ ആശ്രയിക്കാവുന്ന ഒരേ ഒരാൾ ആരാ? ഭഗവാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. അതെ, ഇപ്പൊ മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞ ഒരു മഹാത്മാവ് വൃന്ദാവനത്തില് നാമം ജപിച്ച എല്ലാ നേരവും ആഹാരം പോലും കഴിക്കാതെ, അപ്പൊ ഒരു ബാലൻ വന്നിട്ട് പാല് കൊണ്ടേ കൊടുത്തു. ആ കഥ നമ്മൾ കേട്ടതാണോ? അതെ, അത് മണ്ണിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. അതെ, ഗോവർദ്ധനത്തിനടുത്ത് താമസിക്കുന്ന കുട്ടിയാണെന്ന് പറഞ്ഞ് പാല് കൊണ്ടേ കൊടുക്കണോ അല്ലേ? അങ്ങനെ ആ മഹാത്മാക്കള് അവര് ഭക്തിയുത സേവനത്തിൽ മുഴുകി അവര് സ്വന്തം കാര്യങ്ങൾ പോലും മറക്കുമ്പോഴ് ഭഗവാൻ നേരിട്ട് വന്നിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് ചെയ്യാല്ലേ. പരാപരാത്മൻ ഭക്തിയഭിഗമ്യൻ ഭവാനയാർക്കാൻമോ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ. അല്ലെ, മൂഢർക്ക് പറ്റില്ല അത്. മായാപ്രകൃതി, ആസുരി പ്രകൃതിയുള്ളവർക്കൊന്നും ഭഗവാനെ കാണാൻ പറ്റില്ല. പ്രേമാഞ്ജനം, പ്രേമഭക്തിയാകുന്ന അഞ്ജനം കണ്ണിൽ എഴുതിയിട്ട് നോക്കണം. അപ്പോഴാണ് ഭഗവാന്റെ ആ സർവജ്ഞത്വം നമുക്ക് മനസ്സിലാവുള്ളൂ. പരാപരാത്മനായിട്ടുള്ള അല്ലെ ആ ഭഗവാനെ കാണാൻ നമുക്ക് സാധിക്കുള്ളൂ. ദേവീ പ്രകൃതി വേണം ഭഗവാനെ അറിയാൻ, അല്ലെ? സത്വഗുണം വേണം. എന്നാലാണ് ഭൗതികതയുടെ നിരർത്ഥകത അത് മനസ്സിലായാല് എല്ലാം ഭഗവാനാണ് എന്ന് നമുക്ക് പിന്നെ മനസ്സിലാവും. ആ തലത്തിൽ എത്തിയാൽ പിന്നെ പെട്ടെന്ന് പുരോഗതി ഉണ്ടാവും ചെയ്യും. ദേവി പ്രകൃതിക്ക് വികാസം പെട്ടെന്ന് വരും. നമുക്ക് ചരാചരാത്മകമായിട്ടുള്ള ഈ പ്രപഞ്ചം ഭഗവാനാണെന്നറിഞ്ഞിട്ട് ഭഗവത് പ്രാപ്തി ആണ് ലക്ഷ്യം എന്നറിഞ്ഞവര് എങ്ങനെ ആയിരിക്കണം എന്ന് 14-ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നു. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രത നമസ്യന്തശ്ച മാം നിഭക്ത്യാ നിത്യുക്താ ഉപാസതേ. ഒരു ഭക്തൻ എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്? ഭഗവത് തത്വത്തെ സാക്ഷാത്കരിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള ആ ദൃഢവ്രതം ഉണ്ടാവുക. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. ഭക്തന്മാരെ എങ്ങനെയാ ചെയ്യണേ? അപ്പൊ നമ്മളൊക്കെ എങ്ങനെയാ? എല്ലാം ചരാചരാത്മാവാണ് ഭഗവാൻ, അല്ലേ? ചരങ്ങളായവയുടെയും അചരങ്ങളായവയുടെയും ഒക്കെ ആത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് ഭഗവാൻ എന്നറിയാം. ഒരാളോട് സംസാരിക്കുമ്പോൾ അയാളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനോടാണ് എന്ന രീതിയിലാവണം, അല്ലേ? സതതം കീർത്തയന്തോ മാം, എപ്പോഴും അല്ലേ ഭഗവാന്റെ കീർത്തികൾ ആലപിക്കാൻ സാധിക്കാം, അല്ലേ? കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സതതം എന്നാണ്. ഇപ്പൊ ഒരു വലിയ മുറി, അതിൽ നിറയെ അഴുക്ക് പിടിച്ചിരിക്കുകയാണ് വിചാരിക്കുക. ഒരു തവണ കൊണ്ടൊന്നും അത് ക്ലീൻ ചെയ്യാൻ സാധിക്കില്ല, അല്ലെ? നിരന്തരം പ്രയത്നിക്കണം. ഇപ്പൊ ദൃഢവ്രത എന്നാണ്. അല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ആരും തരുമോ? തരില്ല, അല്ലെ? ഭക്തി ഉണ്ടാവില്ല. ഭഗവത് അനുഭൂതി പുരുഷ പ്രയത്നത്തിന് അധീനാണ് എന്നാണ്. ഒരിക്കല് ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരു, ഈ ഭഗവത് അനുഭൂതി ഉണ്ടല്ലോ, അത് നമ്മുടെ ആ പ്രയത്നത്തിന് അധീനമായിട്ടാണോ അതോ ഭഗവത് കാരുണ്യത്താലാണോ കിട്ടുക എന്ന് ചോദിക്കുക. അപ്പോഴ് ഗുരു പറയാണ്, ആവുന്നതിന്റെ പരമാവധി കഴിവ് നമ്മൾ പ്രയത്നിക്കുക, ശ്രമിക്കുക. അതിന്റെ പീക്ക് എത്തും, ഏറ്റവും കൂടുതൽ മാക്സിമത്തിൽ എത്തും. ഇത് കൂടുതൽ സാധ്യമല്ല എന്ന് തോന്നും നമുക്ക്. അപ്പൊ നമ്മുടെ അഹങ്കാരമൊക്കെ മരിക്കും. അപ്പോഴാണ് ഈശ്വര കാരുണ്യം നമുക്ക് ലഭിക്കുക.
അപ്പൊ സദാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഈശ്വര കാരുണ്യം നമ്മളിലേക്ക്. പക്ഷെ നമ്മൾ അതിന് പ്രാപ്തരാവണം, നമ്മൾ അത് പാത്രമാവണം. അപ്പൊ ഇപ്പൊ ജനലും വാതിലും ഒക്കെ കൊട്ടി അടച്ചിട്ട് വെളിച്ചമില്ല എന്ന് പറയുന്നത് പോലെയാ നമ്മള് സദാ നമ്മളിലേക്ക് ഇങ്ങനെ ഭഗവത് കരുണ ഇങ്ങനെ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഭഗവാൻ. നമ്മൾ അത് പിടിച്ചെടുക്കാനുള്ള ആ യോഗ്യത നേടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഭഗവാനെ നിരന്തരം സ്മരിക്കുക. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നമ്മളിലേക്ക് എപ്പോഴും ചൊരിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോ എന്തിലും ഏതിലും നമ്മള് ഭഗവത് മാഹാത്മ്യം ദർശിക്കാൻ നമുക്ക് സാധിക്കണം. ഭഗവത് മാഹാത്മ്യം ഭക്തരുമായിട്ട് സംഭാഷണം ചെയ്യുക, അല്ലെ? ഭഗവത് അനുഗ്രഹങ്ങൾ ലഭിച്ചതിനെ കുറിച്ചിട്ട് ഉള്ള അനുഭവങ്ങൾ നമ്മൾ പരസ്പരം പങ്കുവെക്കുക, അല്ലെ? ഇപ്പൊ ക്ഷേത്രങ്ങളൊക്കെ നമ്മുടെ ബന്ധുവീട് എന്നുള്ള ബോധ്യത്തിൽ ഉണ്ടാവണം നമുക്ക്. ഭഗവൻ നാമം സദാ നേരവും പരമപ്രേമത്തോടെ ഭജിക്കുക. വെറുതെ ഇങ്ങനെ ക്വാണ്ടിറ്റി, ഇപ്പൊ 16 മാല ജപിച്ചു, അത്രയും ക്വാണ്ടിറ്റി ജപിച്ചു എന്നല്ല, ക്വാളിറ്റി വേണം നാമജപത്തിന്, അല്ലെ? ഓരോ നാമം ജപിക്കുമ്പോഴും ആ ഭഗവാന്റെ ആ രൂപം, അല്ലെ? ശ്യാമഗോപ രൂപ്, അല്ലെ? ശ്യാമസുന്ദര രൂപം മനസ്സിൽ ഓർക്കാൻ നമുക്ക് സാധിച്ച് ആ ഓരോ മന്ത്രം ചൊല്ലുമ്പോഴും അത് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ നാമജപത്തിന് ക്വാളിറ്റി ഉണ്ട് എന്ന് വന്നു. അങ്ങനെ വേണം നമ്മള്. അല്ലാതെ ഞാൻ 16 മാല ജപിച്ചു, 20 മാല ജപിച്ചു മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ക്വാണ്ടിറ്റി ജപിച്ചു, ഓക്കെ, പക്ഷെ ക്വാളിറ്റിയും കൂടി നമ്മള് മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. ലക്ഷ്യമുറപ്പിച്ച് ഇനി അയാൾ പിന്നീട് എങ്ങനെ ഭഗവാനെ ഉപാസിക്കാം എന്ന് 15ാമത്തെ ശ്ലോകം നമുക്ക് പറഞ്ഞു തരികയാണ്. ജ്ഞാനയജ്ഞേന ചാപ്യന്യേ യജന്തോ മാമുപാസതേ ഏകത്വേന പൃഥക്ത്വേന ബഹുധാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവീശ്വരനെ അദ്വിതീയനായും ബഹുരൂപനായും വിശ്വതോമുഖനായും ആരാധിക്കുന്നു. ഏകത്വേന എന്ന് പറഞ്ഞ സർവം ബ്രഹ്മമയം എന്നുള്ള രീതിയില്. അപ്പൊ മുമ്പ് പറഞ്ഞ ശ്ലോകങ്ങളുടെയൊക്കെ സംഗ്രഹമായിട്ട് തന്നെയാണ് ഈ ശ്ലോകം വന്നിട്ടുള്ളത്. ഇപ്പോ കൃഷ്ണനൊഴികെ മറ്റൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് മഹാത്മാവ്, അല്ലെ? എല്ലാത്തിലും ഭഗവാനുണ്ട്, എല്ലാം ഭഗവാന്റെ ഇതാണ്, അല്ലെ? എല്ലാ സൃഷ്ടിയും അങ്ങനെ അറിയുന്ന ഒരാള്. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവരിൽ ചിലരാണ് ആർത്തൻ, ദരിദ്രൻ, ജ്ഞാനി, ജിജ്ഞാസു എന്നിവർ. ഇപ്പൊ നമ്മൾ പറഞ്ഞു 4 കൂട്ടര് സുഹൃതികള് ഭഗവാനെ ആരാധിക്കുന്നവരുണ്ടെന്ന്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനി ജ ഭരതർഷഭ എന്ന് നമ്മൾ പഠിച്ചതാ, അല്ലെ? ഇപ്പൊ ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്ന കൂട്ടരുണ്ട്. ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആരാധിക്കുന്നവരുണ്ട്. ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവരുണ്ട്. അതൊക്കെ യോഗി തലത്തിൽ വന്നവരാ, അല്ലെ? അപ്പൊ ഭഗവാനെ നമുക്ക് ഏത് രൂപത്തിലാണ് നമുക്ക് ആരാധിക്കാൻ തോന്നണേ നമുക്ക് ആരാധിക്കാം. മകനായിട്ടോ, കാമുകനായിട്ടോ, ഭർത്താവായിട്ടോ, അല്ലെങ്കിൽ പിതാവായിട്ടോ, അങ്ങനെ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഭഗവാനെ നമുക്ക് കൂടെ നിർത്താം. അതൊക്കെ ഓരോരുത്തരുടെ സങ്കല്പം അനുസരിച്ചാ. അതിനൊക്കെ നമുക്ക് ഫ്രീഡം ഉണ്ട്. നമുക്ക് ഇന്ന പോലെ വേണം അങ്ങനെയില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എന്താണെന്ന് ഇവിടെ തിരിച്ചറിയാനായിട്ട് ഇവിടെ പറയാണ് 16ാമത്തെ ശ്ലോകത്തില്. അഹം ക്രതുരഹം യജ്ഞ സ്വധാഹമഹം ഔഷധം മന്ത്രോഹമഹമേവാജ്യമഹമഗ്നിരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാകുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനത്രേ. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. അപ്പൊ യജ്ഞം ചെയ്യുന്നവരുടെ ഭാവന എങ്ങനെയായിരിക്കണം? എല്ലാം ഈ തന്റെ പരമാത്മ സ്വരൂപത്തിനെ ഭഗവാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു, അല്ലെ? അപ്പൊ ക്രിയ, യജ്ഞം എല്ലാം ഭഗവാൻ തന്നെയാണ്. പിതൃക്കൾക്ക് അർപ്പിക്കണ ഹവ്യം, ഓഷധി, അഭൗതിക മന്ത്രങ്ങള് ഇതൊക്കെയും ഭഗവാൻ തന്നെ. അത് അഗ്നി ഭഗവാനാണ്. അഗ്നിയിൽ ഹോമിക്കണ ഈ നെയ്യും ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ ഭഗവത് സാക്ഷാത്കാരം ജീവിത ലക്ഷ്യം എന്നറിഞ്ഞ ആളിന്റെ ഉപാസനാ രീതികളാ പറയണത്. സാധകനില് സർവത്ര ബ്രഹ്മം എന്ന് ഉറച്ചു കിട്ടും എന്നാണ്. ഇപ്പൊ ഒരു ജ്ഞാനി ലൗകികതയില്
ഭഗവാനുമായിട്ട് ബന്ധം എങ്ങനെ കൊണ്ടുപോകാം, എങ്ങനെ നിലനിർത്തുന്നു എന്നാണ്. വൈദികവുമായിട്ടുള്ള ആ ജീവിതത്തിനെ എങ്ങനെ ജ്ഞാനയജ്ഞമാക്കി മാറ്റണു എന്നാണ്. എല്ലാം ബ്രഹ്മമയം, സർവം ബ്രഹ്മമയമായിട്ട് കാണുക. അങ്ങനെ കണ്ടിട്ട് ഓരോ കർമ്മങ്ങളിലും ഭഗവാനെ കാണാൻ, എല്ലാത്തിലും ഭഗവാനെ കാണാൻ സാധിക്കണം. അപ്പൊ യജ്ഞത്തിലേക്കുള്ള എല്ലാം വിവിധ തരം ഹവിസ്സുകളെല്ലാം കൃഷ്ണനാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നായ അഗ്നി, അതും കൃഷ്ണന്റെ വിവിധ ശക്തികളിൽ ഒന്ന് കൃഷ്ണൻ തന്നെയാണ്. അല്ലെ, വേദങ്ങള് കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും ഭഗവാൻ തന്നെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാലോ, കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവര് വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവര് തന്നെയാണ്. അല്ലെ, ഭഗവാനെ ശരിയായിട്ട് ആരാധിച്ചാല് മാത്രം മതി, എല്ലാ യജ്ഞം ചെയ്തതിന്റെ ഫലം കിട്ടുകയാണ് ചെയ്യണേ. 16 വേദങ്ങൾ കർമ്മകാണ്ഡങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ യജ്ഞങ്ങളും കൃഷ്ണനാകുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണനെ ഭക്തിപൂർവം സേവിക്കുന്നവർ വേദോക്ത യജ്ഞങ്ങളെല്ലാം തന്നെ അനുഷ്ഠിച്ചവരാണ് എന്ന് മനസ്സിലാക്കാം. ഭഗവാനെ ഭക്തിപൂർവം സേവിച്ചാൽ മാത്രം മതി എന്ന് ഇതിൽ നിന്ന് മനസ്സിലാവും. അല്ലെ, വേറെ ഫലോധിഷ്ഠ കർമ്മങ്ങളോ അതല്ലെങ്കിൽ വേദങ്ങളിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ യജ്ഞങ്ങളോ ഒന്നും നമ്മൾ അനുഷ്ഠിക്കേണ്ടതില്ല എന്നാണ്. അപ്പൊ ഇന്ന് കുറെ നേരം വെറുതെ പോയി അല്ലേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ